Guys, welcome back to my channel and good night. നമ്മുടെ പട്ടിക്കുറുക്കനാണ് അച്ഛേ രണ്ട് ഫ്രണ്ട്സ് ഭയങ്കര കളിയൊക്കെയാണ് ഇറക്കാം നമ്മുടെ പൂടപ്പട്ടിയാണ് ഈ കൂടുതൽ നമ്മുടെ ഈ ഇതാണ് എന്തായിരുന്നു രോമമാണ് കൂടുതൽ എടാ അച്ചു ബാ ചെറുക്കം ഭയങ്കര കളിയൊക്കെ എപ്പോഴും കളി നമ്മുടെ അപ്പുച്ചേട്ടൻ്റെ പുറകിൽ നിന്നാണ് എപ്പോഴും കളി. നമ്മൾ അപ്പുച്ചേട്ടൻ എവിടെ പോയാലും തൊട്ട് പുറകിൽ നിന്നാണ്. അപ്പുച്ചേട്ടൻ ഇഷ്ടമാണ് കണ്ടോ ചേട്ടേ വേണ്ട ഓടിച്ചിട്ട് അടിക്കുക അങ്ങനെ എൻ്റെ കൂടെ കളിക്കാറുണ്ട്. ചേട്ടാ എവിടെ പോയാലും വരും. ചേട്ടാ ഇവൻ കടിക്കത്തില്ല, നമ്മളോട് ഇണങ്ങിയതുകൊണ്ട് ഇവൻ കടിക്കത്തില്ല. ഇപ്പം എൻ്റെ ദേഹത്തോടൊക്കെ ചാടി കയറി കാലക്കുടി അഴിച്ചു ആള് ആ കാല പുരിക്കാരൻ എടാ പന്തെടുത്തിട്ട് വാടാ, എടാ എടുത്തിട്ട് വാ. കട്ടില് ഉണ്ട് ഫ്രണ്ട്സ്. ഇവിടെ നിറച്ചും ഞങ്ങൾ പന്തൊക്കെ ഇറങ്ങി എടുക്കുമ്പോ എടാ അവിടെ ഉണ്ടോ അച്ഛനോട് കിടക്കുന്ന കട്ടിലിൻ്റെ അടി ഉണ്ടോ പൊട്ടാ എടാ നോക്കാം. ഗ്ലാസ് മാതിരി തന്നെ ഭയങ്കര കളിയും എല്ലാം. അമ്മ ഓടിച്ചിട്ടിരിക്കും. നമ്മളവിടെ ഇണങ്ങുന്ന പട്ടിയാണ്, അടിപൊളിയാണ്. ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു. പട്ടി എടുത്തില്ല. ക്ഷണിച്ചു അച്ഛ എടാ ഇങ്ങോട്ട് വേടാ ചേർച്ചൻ എടാ അച്ഛനെ ഇങ്ങോട്ട് പിടിക്കടാ. എടാ അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവരടാ. അച്ചു ഇവനാണ് ഫ്രണ്ട്സ്. ഇത് എൻ്റെ ചേട്ടൻ ഓടിച്ചാടി കയറുവാണ്. ഇതെന്ത് കണ്ടില്ലേ? ഇത് ഫോട്ടോ ആയിട്ടാണ് ഞാൻ എടുത്തത്. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കുക. ഇതുണ്ട് ഓടിച്ചാടി മരത്തെ കയറുവാണ്. ഇതുണ്ട് നിങ്ങൾ ഫോട്ടോ ആയിട്ട് തന്നെ കണ്ടോ. പിന്നെ വഴിയില്ലാത്തതുകൊണ്ട് അത് തിരിച്ചോടുക. അതാണ് കളിയൊക്കെ തന്നെയാണ്. ഞാൻ 1.5 വയസ്സായി. ഞങ്ങൾ ആരോടും പറയാത്തതുകൊണ്ട് ക്ഷമിക്കുക. അച്ഛനെ ഇങ്ങോട്ട് വിളിച്ചാ ബോമറൈൻ്റെ വർഗത്തിൽപ്പെട്ടാണ്. ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുവാണ്.
കണ്ണനോടൊപ്പം ഇറ്റ്സ് മീ അപ്പു സൈനിങ് ഔട്ട്.